പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു ഗ്രാമത്തിൽ നടന്ന കഥയാണ്. ആ ഗ്രാമത്തിൽ ഒരു ക്ഷീര കർഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വെണ്ണ വാങ്ങാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വെണ്ണയ്ക്ക് നല്ല സ്വാദമായിരുന്നു. അങ്ങനെ എല്ലാ ആളുകളും ഇവിടെ നിന്നാണ് വെണ്ണ വാങ്ങാറുള്ളത്. ആ നാട്ടിൽ ബേക്കറി സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ആളും ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങാറുള്ളത്. ഒരു ദിവസം ഇവർ തമ്മിൽ എന്തോ പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി. ഈ ബേക്കറി സാധനങ്ങൾ ഉണ്ടാക്കുന്ന ആൾ തീരുമാനിച്ചു ഇയാൾക്കൊരു പണി കൊടുക്കണം. അദ്ദേഹം ചെന്നിട്ട് ഇദ്ദേഹം വിൽക്കുന്ന വെണ്ണ ഒന്ന് തൂക്കി നോക്കി. ഒരു പൗണ്ട് വെണ്ണ വാങ്ങിയത് തൂക്കി നോക്കിയപ്പോൾ അത്രയില്ല, കുറച്ച് കുറവാണ്. ഉടനെ ഇദ്ദേഹം ഗ്രാമമുഖ്യൻ്റെ അടുത്ത് പോയി പരാതി പറഞ്ഞു. ഈ ക്ഷീര കർഷകൻ എന്നെ പറ്റിച്ചു, നിങ്ങളെയും പറ്റിക്കുന്നു, നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇദ്ദേഹം ഒരു പൗണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് തരുന്ന വെണ്ണ ഒരു പൗണ്ട് ഇല്ല, അതിൽ കുറവ് മാത്രമേ ഉള്ളൂ. സംശയമുണ്ടെങ്കിൽ താങ്കൾ വാങ്ങി നോക്കിക്കോളൂ. അങ്ങനെ ഗ്രാമമുഖ്യൻ ഉടനെ തന്നെ ഒരാളെ പറഞ്ഞു വെച്ചു. ക്ഷീരകർഷകൻ്റെ അടുത്ത് നിന്ന് ഒരു പൗണ്ട് വെണ്ണ വാങ്ങി വരാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം വാങ്ങി വന്നു. വന്ന സമയത്ത് നോക്കിയപ്പോൾ ഒരു പൗണ്ടില്ല, കുറവാണ്. ഉടനെ ആളെ അയച്ച് വിളിപ്പിച്ചു വിചാരണ ചെയ്യാൻ വേണ്ടി. ഈ ക്ഷീരകർഷകൻ വന്നു, ചോദിച്ചു, നീ ഒരു പൗണ്ട് വെണ്ണയ്ക്ക് ഇത്ര പൈസ വാങ്ങി, ഇത്ര പൈസ വാങ്ങി, എനിക്കൊരു പൗണ്ട് തന്നില്ലേ? തന്നു. ഇതൊരു പൗണ്ട് ഇല്ലല്ലോ, ഇത് അളവിൽ നീ കുറച്ച് വിൽക്കുന്നതല്ലേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാവപ്പെട്ടവനാണ്, എൻ്റെ കയ്യിൽ ഒരു പൗണ്ടിൻ്റെ കട്ടിയില്ല, അതിന് പകരം ഞാൻ വാങ്ങിയ സാധനം വെച്ചാണ് ഇത് തൂക്കുന്നത്. അപ്പോൾ അവരൊക്കെ ചോദിച്ചു, എന്ത് സാധനം വെച്ചാണ് നീ തൂക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഗ്രാമത്തിൽ ബേക്കറിയിൽ നിന്ന് ഒരു പൗണ്ട് ബ്രെഡ് വാങ്ങിയിരുന്നു. ആ ഒരു പൗണ്ട് ബ്രെഡിന് തുല്യമായ വെണ്ണയാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആ പൗണ്ട് ബ്രെഡ് അവിടെ ഉണ്ടോ? ആ ഗ്രാമമുഖ്യവനോട് പറഞ്ഞു, ഉണ്ട്, എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ പോയി എടുത്തുകൊണ്ട് വരാം. അദ്ദേഹം പോയി എടുത്തു കൊണ്ടുവന്ന് തൂക്കി നോക്കിയപ്പോൾ ആ ബ്രെഡും ഒരു പൗണ്ടില്ല. നേരത്തെ പറഞ്ഞ ബേക്കറി കടക്കാരൻ നാട്ടുകാരെ പറ്റിച്ചതാണ്. അദ്ദേഹത്തിനത് തിരിച്ചും കിട്ടി. നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്, നമ്മൾ സന്തോഷം കൊടുത്താൽ സന്തോഷം കിട്ടും, നമ്മൾ സന്താപമാണ് കൊടുക്കുന്നതെങ്കിൽ തിരിച്ചും അത് തന്നെ പ്രതീക്ഷിച്ചാൽ മതി. സന്തോഷം. ഹാവ് എ ഗ്രേറ്റ് ഡേ.